Hello guys, welcome to Drivespark Malayalam. I'm Kurian and നമ്മളിപ്പോൾ ഉള്ളത് 2023 ഓട്ടോ എക്സ്പോയിൽ ഒമേഗ സെക്കി മൊബിലിറ്റിയുടെ പവലിയനിലാണ്. ഇവിടെ വളരെ വ്യത്യസ്തമായിട്ട് ഒരു കുട്ടി പിക്കപ്പ് ട്രക്ക് കാണിക്കാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സോ ഇതാണ് ഒമേഗ സെക്കി മൊബിലിറ്റിയുടെ മീക്ക 1.0 എന്ന് പറയുന്ന വാഹനം. സോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പോലെ തന്നെ ഓൾഡ് അമേരിക്കൻ ശൈലിയിലുള്ളൊരു കുട്ടി പിക്കപ്പ് ട്രക്കാണിത്. ഫ്രണ്ടിൽ നമുക്ക് വലിയൊരു ഹെഡ് ലാമ്പും അതോടൊപ്പം തന്നെ ഭയങ്കര മാസീവായിട്ടൊരു ഗ്രില്ലും കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ഇതൊരു ഫങ്ഷണൽ ഗ്രില്ലാണ്, ഒരു ക്ലോസ്ഡ് ഗ്രില്ലല്ല, ഒരു ഓപ്പൺ ഗ്രില്ലാണ്. അതിൻ്റെ താഴെയായിട്ട് നമുക്ക് ഫോഗ് ലാമ്പും മറ്റൊരു എയർ വെൻറ്റും കാണാൻ സാധിക്കും. സോ ആൻഡ് ഒരു ചെറിയ സ്ലോപ്പിംഗ് ആയിട്ടുള്ളൊരു ഹുഡ് ഇതിന് വരുന്നുണ്ട്. അത്യാവശ്യം വലിയ ഒരു വിൻസ്ക്രീൻ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. സൈഡ് പ്രൊഫൈലിലേക്ക് നീങ്ങുകയാണെങ്കിൽ വാഹനത്തിൻ്റെ ക്യാബിൻ അത്യാവശ്യം വലുതാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആൻഡ് വലിയ വിങ് മിറേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ലോഡിംഗ് ബേയും അത്യാവശ്യം വലുപ്പമുള്ളതാണ്. മൊത്തത്തിൽ ഇതിൻ്റെ അളവുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് 4730 mm നീളവും 1670 mm വീതിയും ആൻഡ് 1960 mm ഉയരവുമാണുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത് 3050 mm ആണ്. ദെൻ പേലോഡ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 1 ടണ്ണാണ്. ഒരു ടൺ ഭാരം ഈ ഒരു വാഹനത്തിന് വളരെ അനായാസം വഹിക്കാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു വലിയ കാര്യം. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സ് ഒന്ന് നോക്കാം. ഇൻറ്റീരിയേഴ്സിലേക്ക് പോകുകയാണെങ്കിൽ ഇൻറ്റീരിയേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മിനിമലിസ്റ്റിക് ആയിട്ടൊരു ഇൻറ്റീരിയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഇതൊരു ഗുഡ്സ് ക്യാരിയറാണ്. അതുകൊണ്ട് തന്നെ വലിയ ക്രീച്ചർ കംഫർട്ട്സ് ഒന്നും അവരിവിടെ കൊടുത്തിട്ടില്ല. എന്നിരുന്നാലും മാന്യമായ രീതിയിലുള്ളൊരു ക്യാബിനാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ചങ്കിയായിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ആൻഡ് ഇവിടെ കാണാൻ സാധിക്കുന്ന പോലെ ഒരു സെമി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും കൊടുത്തിട്ടുണ്ട്. ദെൻ മൊത്തത്തിൽ 4 AC വെൻറ്റ്സ് നമുക്ക് ക്യാബിനിൽ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്കൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ എയർ കണ്ടീഷൻ സിസ്റ്റത്തിൻ്റെ കൺട്രോൾസ് എല്ലാം നമുക്ക് ഇവിടെ ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ എയർ കണ്ടീഷൻ സിസ്റ്റത്തിൻ്റെ കൺട്രോൾസ് എല്ലാം ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെയായിട്ട് നമുക്ക് 2 കബി ഹോൾസ് ലഭിക്കുന്നുണ്ട്. ദെൻ ഡ്രൈവർ സൈഡ് ഡോറിലും പാസഞ്ചർ സൈഡ് ഡോറിലും നമുക്ക് അത്യാവശ്യം വലിയ സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഗ്ലൗ ബോക്സ് നമുക്ക് ലഭിക്കുന്നുണ്ട്. സോ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസും മറ്റും അവരിവിടെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്കും നമ്മുടെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു ഗ്ലൗ ബോക്സിൽ സ്റ്റോർ ചെയ്യാൻ സാധിക്കും. ദെൻ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും അത്യാവശ്യം നമ്മുടെ ഫോണോ മറ്റു കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് വേറൊരു സ്പേസും കൊടുത്തിട്ടുണ്ട്. ദെൻ സെൻട്രൽ വരുന്നത് വാഹനത്തിൻ്റെ ഡ്രൈവ് സിസ്റ്റമാണ്. സോ ഡ്രൈവ്, ന്യൂട്രൽ ആൻഡ് റിവേഴ്സ് എന്ന് പറയുന്ന 3 മോഡ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഈ ഡയൽ ഉപയോഗിച്ചാണ് നമ്മളിത് സെലക്ട് ചെയ്യുന്നത്. ആൻഡ് സീറ്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫെയർലി കംഫർട്ടബിൾ ആയിട്ടൊരു സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒരു അപ്രൈറ്റ് പൊസിഷനാണ് വന്നിരിക്കുന്നത്. കാരണം റിക്ലൈൻ ഫംഗ്ഷനൊന്നും ഈ ഒരു ക്യാബിൻ്റെ പരിമിതി മൂലം അവർ സീറ്റിന് കൊടുത്തിട്ടില്ല. ബട്ട് ഫെയർ ഇനഫ് അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് ഒമേഗ സിറ്റി മൊബിലിറ്റി ഈ ഒരു വാഹനത്തിന് എടുത്തിരിക്കുന്നത്. ദെൻ വെളിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് പെട്ടെന്ന് എൻ്റെ കണ്ണിൽപ്പെട്ടതാണ് ഇവിടെ പവർ വിൻഡോ ആണ് ഈ വാഹനത്തിൽ വരുന്നത്. സോ അതും മീക്ക 1.0 ഇച്ചിരി കൂടെ സ്പെഷ്യലാക്കുന്നുണ്ട്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ പവർ ട്രെയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ വരുന്നത് ഒരു 38.7 kWh ബാറ്ററി പാക്കാണ്. അതോടൊപ്പം തന്നെ ഒരു 6.6 AC ചാർജറാണ് ഇതിൻ്റെ കപ്പാസിറ്റിയിൽ വരുന്നത്. ദെൻ ഇതിൻ്റെ മാക്സ് സ്പീഡ് എന്ന് പറയുന്നത് 80 km/h ആണ്. ആൻഡ് പവർ വരുന്നത് 60 kW ആൻഡ് പീക്ക് ടോർക്ക് വരുന്നത് 80 Nm ടോർക്കുമാണ്. ആൻഡ് ഒരു ഫുൾ ചാർജിൽ 150 km ആണ് ഈ ഒരു വാഹനം വാഗ്ദാനം ചെയ്യുന്ന റേഞ്ച് എന്ന് പറയുന്നത്. ദെൻ സസ്പെൻഷൻ്റെ കാര്യത്തിൽ ഫ്രണ്ടിൽ ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനും പുറകിൽ നമുക്ക് വരുന്നത് ലിഫ്റ്റ് സ്പ്രിംഗ് സസ്പെൻഷനുമാണ്. ഫ്രണ്ടിൽ ഡിസ്കും പുറകിൽ ഡ്രമ്മുമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്ന ബ്രേക്സ് എന്ന് പറയുന്നത്. ദെൻ അതോടൊപ്പം തന്നെ ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ഈ വാഹനത്തിൽ വരുന്നുണ്ട്. സോ ഇതാണ് ഒമേഗ സെക്കി മൊബിലിറ്റിയുടെ മീക്ക 1.0 എന്ന് പറയുന്ന പിക്കപ്പ് ട്രക്കിനെ കുറിച്ചുള്ള ഞങ്ങളുടെ ഫസ്റ്റ് ഇംപ്രഷൻസ്. ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങൾ അറിയിക്കുക. ആൻഡ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മലയാളം ഡ്രൈവ്സ്പാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.